ഹേ ഗൈസ്, നമ്മൾ നോക്കാൻ പോകുന്നത് ബോട്ട് ലൂണാർ കണക്ട് എന്ന് പറയുന്ന സ്മാർട്ട് വാച്ചിനെ പറ്റിയാണ്. ഈ സ്മാർട്ട് വാച്ചിൻ്റെ സ്പെസിഫിക്കേഷൻസ് നോക്കുമ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ എന്ന് പറയുന്നത് 1.28 ഇഞ്ചിൻ്റെ HD റൗണ്ട് ഡിസ്പ്ലേ ആണ്. അതുപോലെ 550 നിറ്റ്സിൻ്റെ ബ്രൈറ്റ്നസ് വരുന്നുണ്ട്, 240 പിക്സൽ റെസൊല്യൂഷനും വരുന്നുണ്ട് ഇതിൻ്റെ ഡിസ്പ്ലേക്ക്. അതുപോലെ തന്നെ ഇതിൽ ബൈ ലിംഗ്വൽ സപ്പോർട്ട് വന്നിട്ടുണ്ട്. ബൈ ലിംഗ്വൽ സപ്പോർട്ട് എന്ന് പറയുമ്പോൾ ലാംഗ്വേജിനെ പറ്റിയുള്ളതാണ്. ഇതിൽ ഹിന്ദി, ഇംഗ്ലീഷ് അങ്ങനെ ലാംഗ്വേജസ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. പല ലാംഗ്വേജസിൽ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലുള്ള വേറെ സ്പെസിഫിക്കേഷനാണ് ENX അൽഗോരിതം എന്ന് പറയുന്നത്. ENS ടെക്നോളജി എന്ന് പറയും. അതെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു നോയിസ് ക്യാൻസലേഷൻ. ഇതൊരു ബ്ലൂടൂത്ത് കോളിംഗ് സ്മാർട്ട് വാച്ചാണ്. അപ്പോൾ നമ്മുടെ നോയിസ് ക്ലാരിറ്റിയോടെ കേൾക്കാൻ വേണ്ടി നോയിസ് ക്യാൻസലേഷൻ മൈക്ക് വരുന്ന ഒരു സ്മാർട്ട് വാച്ചാണിത്. അതുപോലെ തന്നെ ഈ വാച്ചിൽ 100+ വാച്ച് ഫേസസ് വരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ആപ്പ് വഴി അത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ 10 days ബാറ്ററി ലൈഫും പറയുന്നുണ്ട്, 30 days സ്റ്റാൻഡ് ബൈ. അതുപോലെ IP 6.8 റേറ്റിംഗ് വരുന്നുണ്ട്. വാട്ടർ പ്രൂഫും ഡസ്റ്റ് പ്രൂഫുമാണ് ഈ വാച്ച്.